ഏതാണ്ട് ഉദ്യോഗാർത്ഥി വന്ന് ഇരിക്കുന്ന പട്ടി ചന്തയ്ക്ക് പോയിട്ട് വന്ന പോലെ. ഇനി എഴുതാൻ എക്സാം ബാക്കിയില്ല, വർഷം രണ്ടു കഴിഞ്ഞു. അവന്റെ ഒരു വിധി. ഓ, എല്ലാ എല്ലാവർക്കും തികഞ്ഞൊന്നും കിട്ടത്തില്ലല്ലോ. നീ ഇങ്ങനെ നോക്കിയിരിക്കാതെ കയറി പോ. എന്തായാലും വീട്ടു ജോലിക്ക് ഒരാൾ വേണ്ട, വെള്ളതുകൊണ്ടേ അതൊരു ഉപകാരമായി. എന്റെ സങ്കടം ഇതുവരെ മാറിയില്ലേ? ഓരോ പ്രാവശ്യം ഇങ്ങനെ പോകുന്നതല്ലാതെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ലല്ലോ. ഇടത് ശരിയാവും, താൻ വിഷമിക്കാതെ. ജോലി കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മേനെ എന്തോ ഒരു മഴക്കു പറയുന്നറിയോ? അവരെന്ത് പറഞ്ഞു? ഏ, ഒന്നുമില്ല. എനിക്ക് ജോലി കിട്ടാനത് ഞാൻ ശ്രമിക്കാനിട്ടല്ലല്ലോ, എന്റെ വീതി. അല്ലാതെ എന്താ പറയാ, താൻ എന്നെ വിഷമിച്ചിരിക്കാതെ ശ്രമിച്ചു നോക്ക്. അല്ലാതെ പിന്നാ പിടിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ആരും ജോലി കൊണ്ട് തരാൻ പോകുന്നില്ല കേട്ടോ. താനത് എത്ര രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് പോവുക, കുറച്ചും കൂടെ കിടക്ക്. എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ള തന്നെ. ഓ, എനിക്ക് പോകേണ്ടവർക്കും അറിയില്ലേ, ജോലിക്ക് പോകണം രാവിലെ എഴുന്നേറ്റ് നോക്ക. റിയാറായില്ലേ? അവർക്ക് പോകാൻ സമയമായി. അമ്മ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എങ്കി പിന്നെ എടുത്തു വെക്ക്. അല്ല, ദേണുക മോളെ എവിടെ, കണ്ടില്ലല്ലോ. ആ, അവള് ഒരുങ്ങുവാ. മോളൂ, കഴിക്കണ്ടേ? വാ. എടോ, തായിരിക്കും ഞാൻ വിളമ്പം. നിക്ക് ആദ്യം പോകാനുള്ളൊരു കഴിക്കട്ടെ, അവള് പിന്നെ കഴിച്ചോളൂ. അയ്യോ, മോളോ കഴിക്കുന്നില്ലേ? ഇല്ലമ്മേ, സമയമായി, ഞാൻ പോയി. അയ്യോ, കഴിച്ചിട്ട് പോയാ മതി. ഇരിക്കും മോളു, കഴിച്ചിട്ട് പോയാ മതി. നീ എന്നെ തോന്നിരിക്കുന്ന വേഗം വിളമ്പ്. നീ എന്നാടാ കഴിക്കുന്നില്ലേ? അറിഞ്ഞു. പോയിട്ടെന്തായി, വല്ല നടക്കുവോ? എന്റെ പൊന്നു കൊച്ചേ, ആവുന്ന പണിക്ക് നിന്നാ പോരെ. ഓ, ഇന്ന് പോയിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ലല്ലേ. നീ ഇങ്ങനെ ഇന്റർവ്യൂവിന്റെ ദിവസം പോന്ന ഞങ്ങൾക്ക് തന്നെ നാണക്കേടാ. ശ്രമിക്കാതിരുന്ന എങ്ങനെയാ, ശ്രമിച്ചല്ലേ ജോലി കിട്ടും. ആ, അതെ അതെ അതെ, നീ ശ്രമിക്കാൻ തുടങ്ങിട്ട് കൊറേ കാലായല്ലോ. ഇനി കുറച്ച് നാള് വിശ്രമിക്ക്. എന്റെ മോളും മോനും പഠിച്ചു കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോ അവർക്ക് ജോലി കിട്ടി. കഴിവുള്ളവർക്കൊന്നും ഇങ്ങനെ നടക്കേണ്ട കാര്യം വരികയല്ല. രാവിലെ തരം ഉറങ്ങിയില്ലേ? ഇല്ല, താൻ കൂടെ വരട്ടെ എന്ന് കരുതി. എല്ലാരും കഴിച്ചു കഴിഞ്ഞപ്പോ ഒരു നേരെ, അതെ ലേറ്റായ തനിക്ക് തനിക്ക് മടുത്തു എൻ്റെ കൂടെ. എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? അല്ല, ജോലി ഇല്ലാന്നുള്ള എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ടിട്ട് തനിക്ക് മടുത്തില്ലേ? എനിക്കൊരു ജോലി കിട്ടിയാതിരുന്ന പ്രശ്നം ഉള്ളത്. പക്ഷെ ദൈവം അങ്ങനൊരു നല്ലാരും പെട്ടെന്ന് ചെയ്തിരുന്നു തോന്നുന്നില്ല. ഓട്ടടോ, നമുക്കിപ്പോൾ ഉള്ളതുപോലെ കഴിയും, അത് മതി. പിന്നെ ജോലി കിട്ടുമ്പോൾ കിട്ടട്ടെ. പക്ഷെ ഇന്നത്തെ ഇന്റർവ്യൂ
എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. എനിക്ക് ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ മനസ്സ് പറയുന്നു. ഇതച്ഛന് ഇതമ്മയ്ക്ക്. എന്തിനാ മോളെ സാധനങ്ങൾ വാങ്ങി വെറുതെ പൈസ കളയുന്നത്? അയ്യോ, കഴിഞ്ഞ മാസം എൻ്റെ മോൻ മേടിച്ചത് സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ട് പോലും ഇല്ല. ആ സാരമില്ല, ഇരിക്കട്ടെ. ഈ സാരി കൊള്ളാവോ? അമ്മയ്ക്കിത് നന്നായിട്ട് ചേരുന്നില്ലേ? നമുക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ? നീയേ ഇന്ന് വരെ ഒരു കടലാസ് കഷ്ണമെങ്കിലും ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുണ്ടോ? ജോലി കിട്ടുക എന്ന് പറഞ്ഞതേ ഒരു നിസ്സാര കാര്യമൊന്നുമല്ല, അതിന് കഴിവ് വേണം, കഴിവ്. ശ്രമിക്കാനിട്ടല്ലല്ലോ അമ്മേ, അമ്മ ഇതൊക്കെ കാണുന്നല്ലേ. ഓ, ശ്രമം കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. നിനക്ക് പറ്റുന്ന വീട്ടുജോലികൾ തന്നാ നീ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. നീ അതൊക്കെ തന്നെ അങ്ങ് ചെയ്താൽ മതി. തമ്പുരാട്ടിക്ക് ഞാൻ പറഞ്ഞതൊന്നും നീ പിടിച്ചിട്ടില്ല. ഇവിടെ വന്നിരിക്കുവാണോ? വന്നേ, ചായ കുടിക്കാം. താനെന്തിനാ കരയുന്നത്? ഞാനോ? ഞാനെന്തിനാ കരയുന്നത്? വന്ന് എന്നാ. എന്റെ മുഖം കണ്ടാ എനിക്കറിയാം, കാര്യം പറയാം. എന്താണോ? ഇതിങ്ങനെ ജോലിയുള്ള പെണ്ണിനെ കിട്ടിയ പോരായിരുന്നു, എന്തിനാ വെറുതെ തന്നെ ഇവിടെ? വീണ്ടും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നെ ഇവിടെ പോട്ടെ. കാര്യമാക്കേണ്ട തന്നെ അതൊന്നും. ഏട്ടൻ ജോലിയല്ലേ, നമുക്ക് സെറ്റാക്കാ. അതുകൊണ്ട് കാര്യമുള്ള കാര്യമൊന്നും അല്ലേ ഇത്. എന്നാ കുഞ്ഞു വളരെ പോലെ ആയി കഴിഞ്ഞാലോ? ഏ ഇവിടെ ഒരാള് ജോലിക്ക് പോയി ചെരുപ്പ് തേയുന്നല്ലാതെ യാതൊരു ഗുണവും ഇല്ല. അത് ശരിയാ, ചേട്ടൻ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് മിക്കവാറും ചേച്ചിക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാനായിരിക്കും. കൊറേ നാളായി ഞാൻ സഹിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ലാന്ന് കരുതിയിട്ടേ തലേ കയറി ഇറങ്ങരുത്. എന്താണാ ഇത്ര നാളായിട്ട് ഇവൾക്കൊരു ജോലിയായോ? പറയുന്നതാ തെറ്റ്? പറയുന്നതൊരു തെറ്റൊന്നുമില്ല. അവൾ ശ്രമിക്കാതിരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ പറയാം. ജോലി കിട്ടുന്നതും കിട്ടാത്തതും ഒക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചുമ്മാ കടന്ന് കുറ്റപ്പെടുത്തിട്ട് കാര്യമൊന്നുമില്ല. നീ ഭാര്യയുടെ സൈഡ് പറയാൻ വന്നതാ? സൈഡ് പറഞ്ഞതൊന്നുമല്ല, ഇവരുടെ ജോലി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ എല്ലാ ദിവസവും വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് ആ അടുക്കളയ്ക്ക് കയറി ഓരോന്ന് വെച്ചുണ്ടാക്കുന്നുണ്ട്. ഇവിടെ പലരും സമയത്തിനും കാര്യത്തിനും ജോലിക്ക് പോകുന്നു. പറയട്ടെ, ഇവളിവിടെ കിടന്ന് ഇക്കണ്ട ജോലിയൊന്നും ചെയ്യാതെ മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനോടകം ജോലി കിട്ടിപ്പോയേനെ. അങ്ങനെ ഒരവസരം നിങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടാണെങ്കിൽ പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അംഗീകരിച്ചേനെ. ഒരു ജോലിയും ചെയ്യാതിരുന്ന് പഠിക്കാനാണെങ്കിൽ അവക്ക് അവിടെ വീട്ടിൽ ഇരുന്നാ പോരെ. അവക്ക് ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ സഹിച്ചു. പിന്നെ അവിടെ ജോലിക്ക് പോയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാനായിട്ട്. ഒരാവശ്യങ്ങളും പറഞ്ഞ് ഞാനോ ഇവളോ നിങ്ങളുടെ ആടെ മുന്നിൽ വരാൻ പോകുന്നില്ല. ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.